മാതാജി അത് സ്ലൈഡ് ഷോ എന്ന് എഴുതിയിട്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി മുകളിൽ. അതെ, അവിടെ നടക്കും. മതിയോ? ഓക്കെ മാതാജി, ശരിയായില്ല? ശരിയായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഇന്ന് 4ാം ദിവസമാണ് ഇസ്കോൺ മാംഗ്ലൂരു രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠനത്തിന്റെ 4ാം ദിവസം. അധ്യായം 4 ജ്ഞാനയോഗം അതീന്ദ്രിയ. നമ്മളിപ്പോ ജപിച്ചു അല്ലേ? നമ്മളിപ്പോ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചു. ജപിച്ചപ്പോ നമ്മൾ എന്താ ചോദിക്കേണ്ടത്? ഭക്തിയാണ് നമ്മൾ ചോദിക്കേണ്ടത്. സദ്ബുദ്ധി ചോദിക്കുക, ഭക്തി ചോദിക്കുക. അതിനോരോ ലിങ്കൊക്കെ അയച്ചേക്കുന്നത്. ഓഡിയോ ഒന്ന് ഓഫ് ചെയ്യോ? ഓഡിയോ ഓഫ് ചെയ്യാമോ? ഇതിന്റെ നല്ല സുന്ദരമായ ഒരു പുസ്തകം ഹോസ്റ്റ് ഒന്ന് ആരാണ്? ഹോസ്റ്റ് ഒന്ന് എല്ലാരും മ്യൂട്ട് ചെയ്യോ? മ്യൂട്ട് ആക്കിയിട്ടുണ്ട് മാതാജി. ശരി. മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിരിക്കുന്നത് മമ ജന്മനി ജന്മനീശ്വരെ ഭവതാൻ ഭക്തി റഹൈതുകി ത്വയി. ജന്മം തോറും അങ്ങയുടെ ഭക്തിപൂർവ പരിചര്യ മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാ പറയണ്ടേ. അപ്പൊ നമ്മൾ ഭക്തി ആണ് ചോദിക്കേണ്ടത് നാമജപം കഴിഞ്ഞാല്. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? ഈശ്വരൻ, ബ്രഹ്മം, പരമാത്മാ ഇതൊക്കെയാണ് സത്യം. മറ്റെല്ലാം ഈ പ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുന്ന വെറും ഇന്ദ്രജാല പ്രകടനങ്ങൾ മാത്രമാണ്. അതല്ലെങ്കിൽ സ്വപ്നത്തിന് സത്യമെന്ന് ധരിക്കുന്നത് പോലെ പ്രപഞ്ച ചൈതന്യമായിട്ടുള്ള ഈശ്വരൻ അത് തന്നെയാണ് ഓരോ ജീവികളുടെ ജീവനായിട്ടും ഉള്ളത്. ജനനം നമ്മുടെ നിയന്ത്രണത്തിലല്ല അല്ലെ? മരണം അതും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നടുക്കുള്ള ജീവിതം അത് നമ്മുടെ നിയന്ത്രണത്തിലാവുമോ? അത് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ കൂടെ നിർത്തണം. മനോനിയന്ത്രണം വേണം എന്നൊക്കെ, ചിത്തവൃത്തികൾ നിയന്ത്രിക്കണം, അതൊക്കെ നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ? അങ്ങനെ ചെയ്യുമ്പോഴാണ് അന്തര്യാമിയായ ഭഗവാനെ നമുക്ക് അറിയാൻ കഴിയുന്നത്. സ്വധർമാനുഷ്ഠാനത്തിനെ തന്നെ നമ്മൾ കർമ്മയോഗമാക്കുക. യോഗയുടെ അർത്ഥം നമ്മൾ പഠിച്ചു അല്ലെ? യോഗ എന്ന് പറഞ്ഞാൽ കണക്റ്റിംഗ് ടു ഗോഡ് അല്ലെ? ഭഗവാനെ കൂടെ നിർത്തുക, ഭഗവാനായിട്ട് ബന്ധിപ്പിക്കുക, ഭഗവാനും ആയിട്ട് ചേർന്ന് ചെയ്യുക. കർമ്മത്തിനെ പോലും യജ്ഞമാക്കി ചെയ്യുക. അതായത് കർത്തൃത്വ ഭോക്തൃത്വ ഭാവം ഇല്ലാതെ. കർത്തൃത്വം എന്ന് വെച്ചാൽ ഞാനാണ് ചെയ്യണേ എന്ന്. ഭോക്തൃത്വം എന്ന് പറഞ്ഞാല് ഫലം കാക്ഷിക്കാതെ. അങ്ങനെ ഫലകാംക്ഷ ഇല്ലാതെ ഞാനാണ് ചെയ്യുന്നതെന്ന് ബോധ്യമില്ലാതെ നമുക്ക് വിധിച്ചിട്ട് കർമ്മങ്ങള് എല്ലാം യജ്ഞമാക്കി ചെയ്യണം എന്നാണ് പറയണത്. അത്രേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഈ കലികാലത്തില് ഏറ്റവും എളുപ്പമാണ് അല്ലെ മോക്ഷത്തിന്. അതായത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ പരമാത്മാവാണ് എന്ന് അറിഞ്ഞാൽ മാത്രം മതി. അതും പിന്നെ ഭഗവാന്റെ അവതാരങ്ങള് അതിന്റെ മഹിമ അറിയാം, അത് സത്യമാണെന്ന് അറിയാം. പിന്നെ ഒന്നും വേണ്ട, ഭഗവാന്റെ ധാമത്തിൽ എത്തും എന്നാണ് ഭഗവാൻ പ്രോമിസ് ചെയ്തിട്ടുള്ളത്. കലിയുഗത്തിലുള്ളവർക്ക് ആയുസ് കുറവാണ് അല്ലെ? മന്ദമതയോ മന്ദഭാഗ്യോ എന്നൊക്കെയാണ് പറയണത്.
ബുദ്ധിയൊക്കെ മന്ദിച്ചിട്ടായിരിക്കും, ആയുസ് കുറഞ്ഞിട്ടായിരിക്കും ഈ കലിയുഗത്തില്. സത്യയുഗത്തിലൊക്കെ ലക്ഷക്കണക്കിന് വർഷമായിരുന്നു അല്ലെ ആയുസ്. ഓരോ യുഗം കഴിയും തോറും അത് 10,000 ആയി, 1000 ആയി. ഇപ്പൊ കലിയുഗത്തിൽ അത് 100 എന്നാണ് പറയണേ. അതിലൊക്കെ കുറവാണ് ഇപ്പൊ കണ്ടുവരുന്നത് അല്ലെ. ഭഗവത്ഗീത യഥാരൂപമാണ്. ഇത് ശ്രീല പ്രഭുപാദ് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളതാണ്. യഥാരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അത് അതേപടി ഒരു മാറ്റവും കൂട്ടിച്ചേർക്കലോ ഒന്നുമില്ലാതെ തന്നിട്ടുള്ളതാണ്. എല്ലാവരും ഭഗവത്ഗീത യഥാരൂപം വായിക്കാൻ ശ്രമിക്കുക. ശ്രീല പ്രഭുപാദ് കി ജയ്. 4-ാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. അതായത് ഭഗവാൻ ഈ യോഗം, അതായത് ഈ ഭഗവത്ഗീതയിലെ ഉപദേശിച്ചിരിക്കുന്ന ഈ ഉപദേശം ഉണ്ടല്ലോ, ഇത് നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മൾ വിചാരിച്ചത് അർജുനന് ഇപ്പൊ ഉപദേശിക്കണതാണെന്ന്. അർജുനന് ഇപ്പോഴല്ല, 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പാണ് ഉപദേശിച്ചത്. അതാണ് ആദ്യത്തെ ഉപദേശം എന്നാണ് നമ്മളിപ്പോ വിചാരിക്കണേ അല്ലെ. പക്ഷെ സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ടമായിട്ടുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവത്ഗീത ആർക്കെല്ലാണ് ഉപദേശിക്കപ്പെട്ടതെന്ന് പറയാണ്. അതിപുരാതന കാലം മുതൽക്കുള്ള ചരിത്രം പറയാണ്. ഭഗവാനുമായിട്ട് ശാശ്വത ബന്ധം നമ്മൾ പുലർത്തണം. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കണം. അതാണ് നമ്മൾ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് തന്നെ. ഈ ജ്ഞാനം, ഈ ഭഗവത്ഗീതയിലുള്ള ഈ ജ്ഞാനം ഉണ്ടല്ലോ, അന്ന് പകർന്നു കൊടുക്കുക. അന്നത്തെ രാജാക്കന്മാര് വരെ ബദ്ധശ്രദ്ധരായിരുന്നു. വിദ്യാഭ്യാസം, സംസ്കാരം, ഭക്തി ഇവയിലൂടെയൊക്കെയാണ് അവരത് സാധിച്ചത്. അങ്ങനെ ഈ മഹത്തായ ഈ ശാസ്ത്രത്തിന്റെ സഹായത്തോടെ അവര് മനുഷ്യജീവിതം യഥാവസരം ഉപയോഗപ്പെടുത്താനും അവർക്ക് ജീവിത വിജയം കൈവരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിക്ചറിൽ നോക്കൂ. പിക്ചറിൽ ഇതാ ഭഗവാൻ ഭഗവത്ഗീത ആർക്കാ പറയണേ? അന്നത്തെ ഈ രാജവംശത്തിന്റെ മൂലഭൂതനാണ് സൂര്യൻ. ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാനാണ്. ആ വിവസ്വാൻ എന്നാണ് അറിയപ്പെടുക. അപ്പൊ ആ വിവസ്വാനാണ് ഭഗവാൻ ആദ്യമായിട്ട് ഭഗവത്ഗീത ഉപദേശിച്ചത്. അദ്ദേഹം സൂര്യഗോള ചക്രവർത്തിയാണ്, ഗ്രഹങ്ങളുടെ അധിപനാണ്. വിവസ്വാൻ പിന്നെ മനുഷ്യവംശ പിതാവ് ആയിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു സ്വന്തം പുത്രൻ ഇക്ഷ്വാകുവിൽ നിന്നാണ് പിന്നെ രാജർഷികൾക്ക് അത് ലഭിക്കുന്നത്. ഇപ്പൊ അത് നമ്മൾ കണക്ക് കൂട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 120 മില്യൺ ഇയേഴ്സ് എഗോ ആണെന്നാ പറയണേ വിവസ്വാൻ ഉപദേശിച്ചത്. അത്രയും പഴക്കം ഉണ്ടെന്നാ പറയണേ. രാജർഷികൾക്ക് ഉപദേശിച്ചു. പിന്നെ രാജപരമ്പരകളായിട്ട് ഈ ഉപദേശം ഇവർ ആചരിച്ചു വന്നു. അങ്ങനെ ഈ യോഗത്തിന് നമ്മൾ പരമ്പരാഗതമായതാണ്. ഇതിപ്പോ അർജുനന് ഉപദേശിക്കുന്നു. അതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടപരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവ ഉത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ശരിയായ രീതിയിൽ നമ്മൾ കളക്ട് ചെയ്യേണ്ട കാര്യമാണ് ഈ പിക്ചറിൽ പറയുന്നത്. അതിപ്പോ ഭഗവാന്റെ ഇന്ന് കിട്ടിയ ഈ ഉപദേശങ്ങള് അത് അതേപടിയാണ് യഥാരൂപം എന്നുള്ള നമ്മുടെ പുസ്തകത്തില് ഒരു മാറ്റം വരുത്താതെ. ഇപ്പൊ നമ്മള് മാമ്പഴം പറിക്കുമ്പോ താഴെ നിന്നിട്ട് എറിഞ്ഞു വീഴ്ത്താനും പറ്റും അല്ലെ. അങ്ങനെ എറിഞ്ഞു വീഴ്ത്തി അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടും അല്ലെ. അപ്പൊ നമ്മൾ അത് കളക്ട് ചെയ്യുന്ന ആ നല്ല ശ്രദ്ധയോടെയാണ് അത് കളക്ട് ചെയ്യുക. ഒരു വ്യത്യാസം വരാൻ നമുക്കത് കിട്ടുന്നു. അതുപോലെ തന്നെ ഇതും
ഭഗവാൻ ഇവിടുന്നാണ് ഗുരുപരമ്പരയായിട്ട്. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികളാണ് ശരിയായിട്ട് അന്നൊക്കെ മനസ്സിലാക്കിയിരുന്നത്. അവര് രാജാവുമാണ്, ഋഷികളുമായിരുന്നു അന്നത്തെ രാജാക്കന്മാര്. രാജർഷി എന്നാണ് അവരെ പറയുക. അതുകൊണ്ട് തന്നെ പിന്നെ എന്താന്ന് വെച്ചാല് ഈ മനുഷ്യന്റെ ഈ രാഗദ്വേഷങ്ങൾ ഒക്കെ കീഴടങ്ങേണ്ടി വന്നപ്പോഴാണ് ഈ യോഗം ഇല്ലാണ്ടായത്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അതിന്റെ തനിമ, അതല്ലെങ്കിൽ മേന്മ, ഗുണം അത് അംഗീകരിക്കും നമ്മൾ എന്നുണ്ടെങ്കിൽ അത് മനുഷ്യവർഗത്തിന് മഹത്തായ ഒരു വരദാനം തന്നെയാണ്. അതെല്ലാവരും സർവസമ്മതമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ യോഗം എന്ന് പറഞ്ഞാൽ ഇതില് ഉള്ള ജ്ഞാനം വളരെ അതീവ രഹസ്യമാണെന്നാണ് ഭഗവാൻ ഇത് ഗുരു പരമ്പരയാണ്. നമ്മള് ബ്രഹ്മമധ്വ ഗൗഡ്യ പരമ്പരയിലാണ്. അതിന്റെ ഗുരു പരമ്പര, ശിഷ്യ പരമ്പരയുടെ ഈ നമ്പറാണ്. അതൊന്നും അത്ര നമ്മൾ പ്രധാനപ്പെട്ടത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിന്, ബ്രഹ്മാവ് നാരദന്, നാരദൻ വ്യാസർക്ക്, അങ്ങനെ പിന്നെ മധ്വാചാര്യർക്ക് കിട്ടുന്നു. പിന്നെ ഇതാ 22ാമതായിട്ട് ചൈതന്യ മഹാപ്രഭു. അത് കഴിഞ്ഞ് 32ാമത്തെയാണ് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശീലപ്രഭുപാദ്. അത്രയും നമ്മൾ മനസ്സിലാക്കി. സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിയും. അത് വളരെ സീക്രട്ടാണെന്നാണ് പറയണത്. മനുഷ്യബുദ്ധി അന്നൊരിക്കൽ കാലഹരണപ്പെട്ടു പോയ യോഗമായിരുന്നു അത്. ഇപ്പൊ ഈ പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായിട്ടുള്ള അർജുനന് ഉപദേശിക്കുകയാണ് ഭഗവാൻ. അപ്പോഴും പറയുന്നത് എന്താണ്? അത്യന്തം ഗുപ്തജ്ഞാനാണ് അല്ലെ, അത്യന്തം രഹസ്യവും ശ്രേഷ്ഠവുമാണ്. ഉത്കൃഷ്ടമായ ഈ ഭഗവത്ഗീതയിൽ നിന്ന് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. വെറുതെ പഠിച്ചു വെച്ചാൽ പോരാ, അങ്ങനെ പ്രയോജനം കണ്ടെത്തണം. എന്നിട്ട് നമ്മൾ നേട്ടങ്ങൾ കൈവരിക്കണം, ജീവിത വിജയം കൈവരിക്കണം. പോരാ, നമ്മളും അതുപോലെ തന്നെ ഭഗവാന്റെ ഉറ്റ മിത്രമാവാൻ ശ്രമിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ശിഷ്യനാവുക, സുഹൃത്താവുക. ഇതൊക്കെ നമ്മളും അർജുനൻ ചെയ്ത പോലെ നമ്മളും ചെയ്യേണ്ടതാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന യാന്യഹം വേദ സർവാണി നത്വം വേത്ത പരം തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. പുനർജന്മത്തിനെ കുറിച്ച് വ്യക്തത തരുന്ന ഒരു ശ്ലോകമാണ് ഇത് അല്ലെ. പല ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. അർജുനനെ പോലെയുള്ള ഒരു ഭക്തന് അറിയാം അല്ലെ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം, അതീന്ദ്രിയ ഭാവം എത്രയാണെന്നുള്ളത് അർജുനന് അറിയാഞ്ഞിട്ടൊന്നുമല്ല അല്ലെ. ത്രിഗുണങ്ങൾക്ക് അധീനനായ വേറൊരു മനുഷ്യനായിട്ടൊന്നും ഒക്കെ കാണുന്നത് നിരീശ്വരവാദികൾ മാത്രമായിരിക്കും. അതല്ലാതെ അർജുനന് അങ്ങനെ കാണാൻ കഴിയില്ല. കഴിഞ്ഞ പിക്ചർ എന്തായിരുന്നു?
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ശ്ലോകമാണ് അല്ലെ. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, രാമനായും നരസിംഹായും മറ്റ് പല അവതാരമൂർത്തികളായും നിലകൊണ്ട് കൃഷ്ണൻ എന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണനായി ആവിർഭവിക്കുകയും ചെയ്ത ഗോവിന്ദനെ ഭജിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ പല പല ജന്മങ്ങള് അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഭക്തന്മാരെ രക്ഷിക്കാനും പരിത്രാണായ സാധൂനാം സാധുജനങ്ങളെ സംരക്ഷിക്കുക, വിനാശായ ച ദുഷ്കൃതികളെ നശിപ്പിക്കുക, നിഗ്രഹിക്കുക, എന്നിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ്. ഇതെല്ലാവർക്കും അറിയുന്നൊരു ഇത് നമുക്കറിയാം. ഈ പിക്ചറില് കംസനെയാണ് ഉള്ളത്. പിന്നീട് ഭഗവാന്റെ അതീന്ദ്രിയ ഭാവങ്ങളാണ്. അത് നമ്മളെ കാണിച്ചു തരുക വാമനനായിട്ടും കൃഷ്ണനായിട്ടും രാമനായിട്ടും വിഷ്ണു ആയിട്ടും ഒക്കെ ഉള്ള രൂപത്തില് കാണിച്ചു തരും. ജന്മകർമ്മജമേ ദിവ്യം കാണുന്നില്ലല്ലോ, എന്താ സംഭവിച്ചത്? ജന്മകർമ്മ ച മേ ദിവ്യമേവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. അപ്പൊ എത്ര സിമ്പിൾ ആണ് അല്ലെ. ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനുള്ള മാർഗം ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക്, അതായത് ഭഗവാന്റെ ജനനത്തിനെ കുറിച്ചും പ്രവൃത്തികളെ കുറിച്ചും ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ള സത്യവും ആഗ്രഹിച്ചവർ, അത് മനസ്സിലാക്കിയവര് മരണശേഷം ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല എന്ന് പറഞ്ഞാല് അവര് ശാശ്വതമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തും എന്നാണ്. വൈദിക സിദ്ധാന്തങ്ങള് അല്ലെങ്കിലും ഒരാളെ കൊണ്ട് എത്തിക്കുന്നത് സ്വയം ഭഗവാന് സമർപ്പിക്കലിലേക്കാണ് അല്ലെ. ഇപ്പോ പ്രാപഞ്ചിക ദൃഷ്ടിയ നോക്കുമ്പോ എത്ര മഹാന്മാരായാലും ഭഗവാനോട് തുല്യനായിട്ട് തീരില്ല അല്ലെ. ഭഗവാന്റെ ശ്രേഷ്ഠത ഒരാൾക്കും ഇല്ല അല്ലെ ഭൗതിക ലോകത്തില്. ഭഗവാന് എത്രയോ ജന്മങ്ങൾ മുമ്പ് കഴിഞ്ഞ കാര്യങ്ങള് വരെ ഓർക്കാൻ കഴിയുന്നുണ്ട്. നമുക്കോ മണിക്കൂറുകൾ മുമ്പ് കഴിഞ്ഞ കാര്യം പോലും അറിഞ്ഞുകൂടാ അല്ലെ, ഓർക്കാൻ കഴിയുന്നില്ല. അത് ഒന്നാമത് കലിയുഗത്തിൽ അത്രയ്ക്ക് ബുദ്ധി ഉള്ളൂ, അത്രയ്ക്ക് ആയുസുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഭഗവത്ഗീത നമ്മള് വെറുതെ കേട്ടു പോകാനല്ല. ധൃതരാഷ്ട്രരും കേട്ടു ഭഗവത്ഗീത, അർജുനനും കേട്ടു അല്ലെ. അതിൽ അർജുനൻ പ്രാവർത്തികമാക്കി ജീവിത വിജയം നേടി. എന്നാൽ ധൃതരാഷ്ട്രരോ ഒരു ദ്വാരമുള്ള പാത്രത്തിൽ വെള്ളം ഒഴിച്ച പോലെ മാത്രാണ് അല്ലെ അദ്ദേഹത്തിന് അത് അനുഭവം ഉണ്ടായത്. ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ് അല്ലെ. നമുക്കറിയാം, ഈ ലീലകളൊക്കെ അറിയാം. ഭഗവാന്റെ ബാലലീലകളാണ് ഇതെല്ലാം. ഇത് ദാമോദര ലീല. ഇത് അറിയാത്തതാണ് എന്നറിയില്ല. ഇത് നളകൂബർ മണിഗ്രീവാണ്. അതായത് കുബേരന്റെ പുത്രന്മാരാണ്. അവർക്ക് ഒരു ശാപം കിട്ടിയതാ നാരദ മഹർഷിയുടെ നിന്ന് ശാപം കിട്ടി. അതായത് അവര് ഗന്ധർവ സ്ത്രീകളുടെ കൂടെ തടാകത്തില് നീരാടുമായിരുന്നു. അന്നേരം നാരദ മഹർഷി അവിടെ വന്നപ്പോ
സ്ത്രീകളൊക്കെ വസ്ത്രമൊക്കെ എടുത്ത് ധരിച്ചു. ഇവര് ഒരു കൂസലില്ലാതെ നിന്നു. അപ്പൊ നാരദര്, നിങ്ങള് വിവസ്ത്രരായിട്ടല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ മരങ്ങളായി ജനിക്കട്ടെ എന്ന് വരം കൊടുത്തു. അങ്ങനെ ശപിച്ചു. എന്നിട്ട് പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് മോക്ഷം തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ ദാമോദര ലീലയില് ഈ കയറുകൊണ്ട് ഉരലിൽ ബന്ധിച്ചു. ഉരല് വലിച്ചിട്ട് ഭഗവാൻ പോകും അല്ലെ. ആ 2 മരങ്ങളുടെ നടുവിലൂടെ പോകുമ്പോ ഉരല് തട്ടിയിട്ട് 2 മരങ്ങളും മറിഞ്ഞു വീണ് അവര് നളകൂബർ മണിഗ്രീവായി. അങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയാണ്. വീതരാഘഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാനതപസാ ഭൂതാമദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഈ പിക്ചറ് ആരാണ്? ഇത് യുധിഷ്ഠിരന്റെ രാജ്യസഭയാണ്. അവിടെ സഭ കൂടുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനെ വലിയ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാരാണ്? ഇത് ശിശുപാലനാണ്. അത് ഭഗവാൻ കൃഷ്ണന്റെ കസിനാണ്. വസുദേവരുടെ സിസ്റ്ററുടെ മകനാണ്. അപ്പോ ഈ കുട്ടി ജനിച്ചപ്പോഴേ ഈ കുട്ടിക്ക് 4 കൈകളായിട്ടാണ് അത്ര ജനിച്ചത്, ശിശുപാലൻ. അപ്പോ ഇത് ചോദിച്ചപ്പോ അവിടുത്തെ മുനിമാര് വന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെ ഈ കുട്ടി ആരുടെ കയ്യാലാണോ ഈ കുട്ടി കൊല്ലപ്പെടുന്നത്, അപ്പോഴീ കുട്ടിയുടെ എക്സ്ട്രാ ഉള്ള 2 കൈകള് വീണു പോകും എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയെ കാണാൻ ഒരുപാട് പേര് വന്നു. അത് കുറെ കാലം കഴിഞ്ഞ് ശ്രീകൃഷ്ണനും ഒരു ദിവസം കാണാനിടയായി. ശ്രീകൃഷ്ണൻ ഈ കുട്ടിയെ കണ്ട ഉടനെ തന്നെ ഈ കുട്ടിയുടെ 2 കൈകളും അറ്റുപോവുകയാണ് ചെയ്തത്. അപ്പോഴ് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് മനസ്സിലായി ഈ ശ്രീകൃഷ്ണന്റെ കയ്യാലാണ് ശിശുപാലന് മരണം സംഭവിക്കുക എന്ന് മനസ്സിലായിട്ട് കാൽക്കൽ വീണ് ഭഗവാനോട് പറഞ്ഞു, എന്റെ മകനെ ഉപദ്രവിക്കരുത്, എന്റെ മകനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അവൻ നന്മയോടെ വളരുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, 100 തെറ്റുകൾ വരെ അവന്റെ ഞാൻ പൊറുക്കാം, 101ാമതേ ഞാൻ അവനെ ശിക്ഷിക്കുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ പക്ഷേ ഈ ശിശുപാലൻ വളർന്നത് വളരെ തിന്മകളോടെയുള്ള ഒരു സ്വഭാവത്തിലായിരുന്നു. രുക്മിണിയെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ് രുക്മിയും കൂടെ ഈ ശ്രീകൃഷ്ണനായിട്ട് യുദ്ധത്തിന് വന്നു. എവിടെ കണ്ടാലും ശ്രീകൃഷ്ണനെ അപമാനിക്കാനും കുറ്റപ്പെടുത്താനും മാത്രമേ നിൽക്കുള്ളൂ. അങ്ങനെ 100 തവണ ക്ഷമിച്ചു. ഈ രാജ്യസഭയിൽ വെച്ചിട്ടും ഭഗവാനെ അധിക്ഷേപിച്ചപ്പോ ഭഗവാൻ ചക്രം ഉപയോഗിച്ച് ശിരസ് അതാണ്. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാന്റെ പ്രോമിസ് ആണ് ഇതിൽ കൂടെ ഈ ശ്ലോകത്തിൽ തരുന്നത്. ഭഗവാൻ പ്രതിജ്ഞ, ഒരു പ്രോമിസ് തരികയാണ് നമുക്ക്. ഏത് രീതിയിൽ ആരാധിച്ചാലും ശരി, അതേ രീതിയിൽ ഞാൻ അനുഗ്രഹിച്ചോളാം നിങ്ങളെ. ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠനായിട്ടുള്ള പ്രഭു ശ്രീകൃഷ്ണൻ എന്ന് പറയും. മറ്റൊരാൾ ആത്മസുഹൃത്തായിട്ട്, വേറൊരാൾ ഇനി പുത്രനായിട്ട്, ഇനി ഒരാള് കാമുകനായിട്ട്, അങ്ങനെ പലതരത്തിലായിരിക്കും സ്നേഹിക്കുന്നത് അല്ലെ. താങ്കളുടെ പ്രേമ തീക്ഷ്ണതയനുസരിച്ച് ഈ ഭക്തർക്കെല്ലാം തുല്യമായിട്ട് അദ്ദേഹം അഭീഷ്ട സിദ്ധികൾ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള രൂപത്തിൽ ഭഗവാനെ കരുതിയിട്ട് ഭജിക്കണം നമ്മള്. എന്നിട്ട് ഫലേച്ഛയോടെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത് എങ്കിൽ നിങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ പോലും ഭഗവാൻ നമുക്ക് തരും. പിന്നെ യോഗശക്തികളാണ് അന്വേഷിക്കുന്നതെന്നുണ്ടെങ്കിൽ അതും തരും. അങ്ങനെ ഏതൊരാളുടെയും വിജയം ഭഗവത് കാരുണ്യത്തിനെ ആശ്രയിച്ചിട്ടാണ്. അത് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ഏതേത് രൂപത്തിൽ ഭജിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കാം. പിന്നെ ഭഗവാനെ ഭജിക്കുക. കൃഷ്ണാവബോധത്തിന്റെ ഉന്നതിയില്
എത്താൻ വേണ്ടിയിട്ട് എല്ലാ പരിശ്രമവും വേണം നമ്മുടെ ഭാഗത്തുനിന്ന്. ഇതിൽ കാണുന്ന പിക്ചറിൽ കാണുന്നത് പൂന്താനം ആണ്. പൂന്താനം ഇത്ര വലിയ ഭക്തനാണ് അല്ലെ ഗുരുവായൂരപ്പന്റെ, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പല പല ദുർഘടങ്ങളിലൂടെ ആയിരുന്നു അല്ലെ അദ്ദേഹത്തിന്റെ ജീവിതം, മക്കൾ മരിക്കുക അങ്ങനെയൊക്കെ. പിന്നെ അദ്ദേഹം പറഞ്ഞതാണ് അല്ലെ, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി, എല്ലാവർക്കും അറിയാം. അവസാനം വിമാനം കൊണ്ടുവന്ന് ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി അല്ലെ. അത്രയ്ക്കും ഭക്തനാണ് പൂന്താനം. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല് പുല്ലിനേക്കാളും ചെറുതായിട്ട് നടിക്കണം, അതുപോലെ വൃക്ഷത്തിനെ പോലെ സഹിക്കണ ആളായിരിക്കണം. അദ്ദേഹത്തിനെ ആരും മാനിക്കണം എന്നൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അതുപോലെ കീർത്തനീയ സദാഹരി, ഹരികീർത്തനം മാത്രമാണ് സദാ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതാണ് ഒരു ഭക്തന്റെ ലക്ഷണം. അതിനുദാഹരണമായിരുന്നു ഈ പൂന്താനം. പിന്നെ ഭക്തിയിൽ നമ്മൾ ഉന്നതി കൈവരിക്കാൻ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ആദ്യം വേണ്ടത് ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറയുമ്പോൾ ഇവിടെ മലയാളത്തിലത്തെ ശ്രദ്ധയല്ല, വിശ്വാസം എന്നാണ് പറയുക. സാധുസംഘം, അതായത് സത്സംഗം, ഭക്തരായിട്ടുള്ള സംഘം വേണം. പിന്നെ ഭജനക്രിയ, മൂന്നാമത്തെ സ്റ്റെപ്പാണ് ഭജന. പിന്നെ അനർത്ഥ നിവൃത്തി, അതായത് അനർത്ഥങ്ങൾ 6 വിധം ഉണ്ടെന്നാണ്. കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങള്, അതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കാം. നിഷ്ഠ, ചിട്ട എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. പിന്നെ രുചി, ഭഗവൻ നാമം ജപിക്കുന്നതിൽ രുചി, ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിൽ രുചി, അങ്ങനെയൊക്കെ. ആസക്തി ഭഗവാനോടായിരിക്കണം. അതുപോലെ ഭാവം, നമ്മുടെ ആ പ്രവൃത്തി ഭഗവാനോട് ഉള്ള ആ ഭാവമാണ് ഭഗവാൻ നോക്കുക. അതല്ലാണ്ട് എത്ര വില പിടിച്ച ഗിഫ്റ്റ് എനിക്ക് തന്നു അതല്ല ഭഗവാൻ നോക്കുന്നേ, ആ മനസ്സാണ് നോക്കുന്നത്. ആ മനസ്സിൽ എത്രത്തോളം ഭഗവാനെ കിട്ടണം എന്നുള്ള ഭാവമുണ്ട്, അതാണ് ഭഗവാന് വേണ്ടത്. ലാസ്റ്റ് ആണ് പ്രേമഭക്തി. അങ്ങനെ ആണ് ഭക്തി ഇങ്ങനെ ഉയർന്നുയർന്ന് വരേണ്ടത്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് പറയണത്. ഇൻ ദ ബിഗിനിങ് ഫെയ്ത്ത് ആണ് ശ്രദ്ധ. പിന്നെ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, പിന്നെ നമ്മളിപ്പോ പറയില്ലേ ഇനീഷ്യേറ്റഡ് ഇൻ പ്രാക്ടീസ് ഓഫ് കൃഷ്ണ കോൺഷ്യസ്നസ്, അതായത് നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക, എത്ര മാല ജപിക്കാൻ പറ്റുമോ അത്രയ്ക്കും ജപിക്കുക. നമ്മള് ജപിച്ചിട്ട് നമ്മൾ ജപിച്ചു കഴിഞ്ഞിട്ട് ഭക്തി ചോദിക്കണം. നമ്മള് ഭക്തിയാണ് എനിക്ക് വേണ്ടത്, സദ്ബുദ്ധിയാണ് വേണ്ടത്, അങ്ങനെ പറയണം നമ്മള്. പിന്നെ എല്ലാം നമുക്കറിയാം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അതായത് നമ്മൾ ഇന്നലെ ചെറുതായിട്ട് പറഞ്ഞു അല്ലെ, സത്വ രജസ് തമോ ഗുണങ്ങള്, 3 ഗുണങ്ങള്. ഓരോ മനുഷ്യരിലും ഇത് കൂടിയും കുറഞ്ഞും ഒക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ചിലർക്ക് സത്വഗുണം കൂടുതലായിരിക്കും, ചിലർക്ക് രജോ ഗുണം കൂടുതലായിരിക്കും, ചിലർക്ക് തമോ ഗുണം കൂടുതലായിരിക്കും അല്ലെ. അങ്ങനെ പ്രകൃതി സഹജങ്ങളായ ഈ 3 ഗുണങ്ങളുടെയും അനുസരിച്ച് എത്രയാണോ ഒരാൾക്കുള്ളത്, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നാണല്ലോ. അപ്പൊ ബ്രാഹ്മണർ എന്ന് പൊതുവെ പറയുന്നത് സത്വഗുണികളെയാണ് ഇത്ര, സത്വഗുണമുള്ളവരെയാണ് ഇത്ര. അങ്ങനെ താഴോട്ട് വരും. ക്ഷത്രിയർ രജോ ഗുണം, വൈശ്യർ ശൂദ്രർ തമോ ഗുണം, അങ്ങനെ അവര് ചെയ്യുന്ന പ്രകൃതി ഗുണങ്ങളും അവര് ചെയ്യുന്ന കർമ്മങ്ങളും ഒക്കെ മുൻനിർത്തിയാണ് 4 വിഭാഗമായി 4 വർണ്ണങ്ങളായിട്ട് ഭഗവാൻ സൃഷ്ടിച്ചത്. ഇത് ബ്രാഹ്മണരാണ് അല്ലെ, അവരുടെ പ്രവൃത്തി എന്താ? പൂജകള് അല്ലെ, വേദങ്ങൾ പഠിപ്പിക്കല്. അതുപോലെ ക്ഷത്രിയരാണെങ്കിൽ രാജ്യത്തിന്റെ സംരക്ഷണം അല്ലെ. പിന്നെ വൈശ്യരാണെന്നുണ്ടെങ്കിൽ കച്ചവടം, ഗോരക്ഷ. ഇവരാണെങ്കിൽ സഹായികളായിട്ട് അല്ലെ വൈശ്യര്. ആരായിക്കോട്ടെ, നമ്മൾ ഏത് തുറകളില് ഏത് കർമ്മമണ്ഡലത്തിൽ പണിയെടുക്കുന്നവരായാലും
നമ്മുടെ ജീവിതത്തിന്റെ മധ്യേ ഭഗവാൻ ഉണ്ടാവണം. എല്ലാവരും അവരവരുടെ ജീവിതത്തിന്റെ മധ്യേ ഭഗവാനെ വെച്ചാൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുള്ളൂ. അതാണ് ഈ ഇതെന്ന് കാണിക്കണേ. ഏതോ കർമ്മമണ്ഡലം നമ്മുടെ എന്തോ ആയിക്കോട്ടെ, അതിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ബ്രാഹ്മണനെ ഭഗവാനെ സേവിക്കാവൂ അങ്ങനൊന്നുമില്ല. ഏത് ആളായാലും ഭഗവാനോടുള്ള ഭക്തിയാണ് വേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുക. അതുപോലെ ഫലേച്ഛകൾ വേണ്ട. ഭഗവാൻ എന്താണ് തരുന്നത് അത് സന്തോഷം. അതുപോലെ ഭഗവാനെ കൂടെ നിർത്തുക. ഭഗവാനെ നടുവില്, ജീവിതത്തിന്റെ മധ്യത്തിൽ ഭഗവാൻ ഉണ്ടാവണം. അതായത് ഇപ്പൊ നമ്മളൊക്കെ വീടുണ്ടാക്കുമ്പോ അല്ലെ, വീടിന്റെ മധ്യത്തിൽ പൂജാമുറി വെക്കും അല്ലെ. എന്തിനാ? ഭഗവാനെ അത്രയ്ക്ക് എല്ലാ തരത്തിലും ഏത് നേരത്തും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഭഗവാൻ എന്തെങ്കിലും കിട്ടാനുണ്ടോ എവിടുന്നെങ്കിലും? ഒന്നുമില്ല അല്ലെ. ഇപ്പൊ സുപ്രീം കൺട്രോളർ അല്ലേ ഭഗവാൻ. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ട്. എല്ലാ സംസ്ഥാനത്തിലും പ്രധാനമന്ത്രി വരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പ്രധാനമന്ത്രിക്ക് അവിടെ ഇരുന്നിട്ട് ഓർഡർ ചെയ്യാം അല്ലെ. പിന്നെ എല്ലാവരും നമ്മൾ അതനുസരിക്കണം. അല്ല, അദ്ദേഹത്തിന് ഒന്നും കിട്ടാനില്ല അല്ലെ. അതേപോലെയാണ് എല്ലാത്തിന്റെയും സുപ്രീം കൺട്രോളർ ആണ്. എംപവേർഡ് ബൈ, എല്ലാവരും എംപവേർഡ് ബൈ ഗോഡ് ആണ്. എവറിത്തിങ് കൺട്രോൾഡ് ബൈ ഹിം ആണ്. അങ്ങനെ ഇതിലെന്താ ഇത് ഭീഷ്മരാണ്, യുദ്ധക്കളത്തിലാണ്. പിന്നെ ഇത് കൃഷ്ണനും ബലരാമനും ഗോപാലന്മാരായിട്ട് നടക്കുന്നതാണ്. അതിന് പ്രത്യേക കഥയൊന്നുമില്ല. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. ഭാഗവതത്തില് 6-ാം സ്കന്ധത്തിൽ പറയണേ, ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ധർമ്മമാർഗം. നമ്മള് ഇതിലിപ്പോ പറഞ്ഞിരിക്കുന്നത് ഒരു ഗുരുവിനെ, ഒരു ആചാര്യനെ സമീപിക്കണം. ഒരു ഗുരുവിനെ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ഗുരുവിനോട് പരിപ്രശ്നേന സേവയ, പ്രശ്നങ്ങൾ ചോദിക്കണം, സേവനം ചെയ്യണം ആദ്യം തന്നെ. അങ്ങനെ ഗുരുവിൻ്റെ ജ്ഞാനം ആർജിക്കണം. നമ്മള് ജ്ഞാനസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ വിശ്വാസ്യനായിട്ടുള്ള ഒരു ആചാര്യനെ തന്നെ വേണം സമീപിക്കാൻ. അങ്ങനെയുള്ള ഒരു ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ വേണം സ്വീകരിക്കാൻ. ഒട്ടും സംശയദൃഷ്ടി ഒന്നും വേണ്ട. ഭൃത്യനെ പോലെ സേവിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാണ് ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. നമുക്ക് ആത്മീയമായിട്ട് മുന്നേറണം എന്നുണ്ടെങ്കിൽ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുക തന്നെ വേണം. ആധ്യാത്മിക ഗുരുവിനെ ഏതു വിധേനയും വിനയത്തോടെയും ഒക്കെ സേവനം ചെയ്തിട്ട് സത്യാന്വേഷണം ആണ് വേണ്ടത്. സത്യം അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഗുരുവിന്റെ അടുത്ത് ചെല്ലുന്നത്. ഒട്ടും ദുരഭിമാനം പാടില്ല. ഗുരു പരീക്ഷിക്കും നമ്മളെ. ഗുരുവിന്റെ പരീക്ഷണങ്ങളിലൊക്കെ ശിഷ്യൻ വിജയിക്കണം. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജാണ്, വേറൊന്നിനും വേണ്ടിയല്ല, ഭഗവാനെ അറിയാനാണ് എന്നെ സമീപിച്ചിരിക്കണമെന്ന് ഗുരുവിന് ബോധ്യമായിട്ട് കണ്ടാൽ ആത്മീയ ജ്ഞാനം നൽകിയിട്ട് ഗുരു അനുഗ്രഹിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിലോ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തില് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കൊരു ശ്രേഷ്ഠനായ ഗുരുവിനെ നമ്മുടെ ഈ ജീവിത യാത്രയിൽ എവിടെയെങ്കിലും നമ്മൾക്ക് കണ്ടുമുട്ടാൻ പറ്റും. ഭഗവാൻ കൊണ്ടാക്കി തരും. ഇതാരാണ്? ഇത് ശ്രീകൃഷ്ണനും ബലരാമനും സാന്ദീപനി ഗുരുവിന്റെ അടുത്ത് പഠിക്കുകയാണ് അല്ലെ. സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പഠിച്ചു കഴിഞ്ഞ് 64 ദിവസം കൊണ്ട് 64 കലകൾ പഠിപ്പിച്ചു ഇദ്ദേഹം ഇവരെ. അത് കഴിഞ്ഞ് ഗുരുദക്ഷിണയായിട്ട് ഇദ്ദേഹത്തിന്റെ പുത്രനെ വെള്ളത്തില് പോയപ്പോ
പിടിച്ചു കൊണ്ടുപോയില്ലേ? ആ കഥയൊക്കെ നമുക്ക് അറിയാലോ. അതാണ് കൊടുത്തത് ദക്ഷിണയായിട്ട്. എന്താ? ഹരേ കൃഷ്ണ, പറയൂ. ആ കഥ ഏതാണ് മനസ്സിലായില്ല. ഇതല്ലേ മകന് ഹരേ കൃഷ്ണ, കഥ മനസ്സിലായില്ലന്നല്ലേ? ആ സാന്ദീപനി മഹർഷിയാണ്. മഹർഷിയുടെ മകൻ വെള്ളം എടുക്കാൻ പോയപ്പോ വെള്ളത്തില് ജലത്തിലെ രാജാവ് പിടിച്ചു കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോ ഗുരുദക്ഷിണ ചോദിച്ചപ്പോ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, എന്റെ മകനെ ജലത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു, എനിക്ക് മകനെ തിരിച്ചു തരൂ എന്ന് പറഞ്ഞു. അതാണ് ദക്ഷിണയായിട്ട് ആവശ്യപ്പെട്ട്. അപ്പോ ഭഗവാൻ പോയി, ശരിക്കും ഓർമ്മ വരുന്നില്ലല്ലോ. ഭഗവാൻ പോയിട്ട് ജലത്തില് പോയിട്ട് ആ മകനെ ജലരാജാവിന്റെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഗുരുദക്ഷിണയായി കൊടുക്കുക. ഇത് കണ്ട പേരെന്താ? ഇത് മൃഗാരി എന്ന് പറഞ്ഞിട്ട് ഒരു വേടനാണ് കേട്ടോ. ഇത് ക്രൂവലായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇദ്ദേഹം എന്താ ചെയ്യാന്ന് വെച്ചാല് ഹാഫ് കിൽഡ് ആണ്. എല്ലാ മൃഗങ്ങളെയും ചെയ്യുക, ഹാഫ് കിൽ ചെയ്യും. അതായത് പാതി ജീവൻ അവിടെ വെക്കും. ഈ ഓരോ ജീവികളെ വേട്ടയാടുമ്പോ മുഴുവനായിട്ട് കൊല്ലില്ല, പകുതി ജീവൻ അവിടെ തന്നെ വെക്കും. എന്നിട്ട് ഈ മൃഗങ്ങൾ ഇങ്ങനെ വളരെ ദയനീയമായിട്ട് ഇങ്ങനെ അവസാനം ഇങ്ങനെ വേദന കൊണ്ട് പൊളയൂലേ, അപ്പോ അത് കണ്ട് രസിക്കും. അങ്ങനത്തെ മൃഗാരി എന്ന് പറഞ്ഞ ഒരു വേടനായിരുന്നു. അങ്ങനെ ഇയാള് കാട്ടിൽ വേട്ടയാടി നടക്കുന്ന സമയത്ത് നാരദൻ വരികയാണ്. മുനി വരും. മുനി ചോദിക്കാൻ, എന്തും പാപപ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാവുന്ന ഈ പ്രവൃത്തിക്ക് ഇങ്ങനെ ദോഷഫലങ്ങളുണ്ട്, പാപമേൽക്കേണ്ടി വരും എന്നൊക്കെ അറിവില്ലായ്മ കൊണ്ടായിരുന്നു ചെയ്തിരുന്നേ. അങ്ങനെ പറഞ്ഞ് നല്ലൊരു ഗുരുവിനെ കിട്ടി എന്നുള്ളതാണ്. നല്ലൊരു ഗുരുവിനെ കിട്ടിയപ്പോ ഇയാൾക്ക് പരിവർത്തനം ഉണ്ടായി. എന്നിട്ട് അദ്ദേഹം പിന്നെ ശിഷ്യനായി. എന്നിട്ട് നല്ല ആചാര്യന്മാരെ വേറെ അടുത്ത് പോയിട്ട് അവരെ നമിക്കാൻ തയ്യാറായി. അതാണ്. അതാ കണ്ടോ, ഇതാണ് ആള്. ഇവിടെ ഉണ്ടായിരുന്ന ആ മൃഗാരി പോയിട്ട് ഇതേ ആളായി മാറി. അജ്ഞശ്ച ശ്രദ്ധധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. അപ്പൊ പറയണേ, ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അതായത് നമുക്കിപ്പോ കെമിസ്ട്രി, ഫിസിക്സ് ഇതൊക്കെ നമ്മള് സ്കൂളിലൊക്കെ പഠിച്ചു വിചാരിക്കുക. നമുക്ക് ഒട്ടും സംശയമില്ല അതിൽ എഴുതി വെച്ചിരിക്കുന്ന ഇക്വേഷൻസും ഫോർമുലാസും ഒന്നും ഒട്ടും നമുക്ക് സംശയമില്ല. നേരെ മറിച്ച് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുകയാണെങ്കിലോ എന്തെങ്കിലും പറയുകയാണെങ്കിലോ ഒട്ടും വിശ്വാസമില്ല, അല്ലെങ്കിൽ ശ്രീകൃഷ്ണനിൽ വിശ്വാസമില്ല, അല്ലെ? ആ കൂട്ടര് എന്താണ്, ഈ ലോകത്തിൽ തന്നെ ഒരു നന്മയും കണ്ടെത്തുന്നില്ല, പരലോകത്തിലും ഇല്ല. അവർക്കോ ഒരിക്കലും സുഖവും ലഭിക്കില്ല. നമ്മൾ എന്താ വേണ്ടേ? ധർമ്മശാസ്ത്ര സിദ്ധാന്തങ്ങൾ വിശ്വാസത്തോടെ അനുസരിക്കണം. എന്നാൽ മാത്രമാണ് മുക്തിപദം നമുക്ക് പ്രാപ്യമാവുള്ളൂ. സംശയാലുക്കൾക്ക് എന്താ ഉണ്ടാവുക? നാശം മാത്രം, അധപതനം മാത്രം. ഇപ്പൊ ഈ ഹിരണ്യകശിപു അതിന്റെ കഥയാണ്. ഹിരണ്യകശിപുവിനോട് പ്രഹ്ലാദൻ പലവട്ടം പറഞ്ഞു, അല്ലെ? മനസ്സാണ് മാറ്റേണ്ടത്, മനസ്സ് മാറ്റണം, ഇങ്ങനെ വിഷ്ണുവിനെ സ്മരിക്കണം, വിഷ്ണുവിനെ നാരായണ ജപിക്കണം എന്നൊക്കെ ഈ കുഞ്ഞു പ്രഹ്ലാദൻ ഒരുപാട് പിതാവിനോട് പറഞ്ഞു കൊടുത്തു, അല്ലെ? മാറിയില്ല. സംശയദൃഷ്ടിയോടെ നാരായണനോ, നിന്റെ നാരായണൻ ആരാണ് എന്നൊക്കെ അങ്ങനെ സംശയദൃഷ്ടി, അത് എന്താ ഉണ്ടായേ? വിനാശത്തിലേക്കാണ്, അല്ലെ? അതാണ് ഈ കഥ. യോഗസന്യസ്തകർമാണം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു.
അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാൻ സ്വയം അരുളി ചെയ്തതാണ് അല്ലെ ഭഗവത്ഗീത. ആ ഗീതോപദേശം അതേപടി നമ്മൾ അനുസരിക്കണം വിശ്വാസത്തോടെ. ആ വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താല് എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാവും. അയാൾ ആത്മനിഷ്ഠനായി മാറും ചെയ്യും. കർമ്മബന്ധനങ്ങൾക്കൊക്കെ അതീതനായിട്ട് അയാൾക്ക് മാറാൻ പറ്റും. പ്രാർത്ഥന, അതുപോലെ ഭക്തിയുത സേവനം, സത്സംഗം, ഇതൊക്കെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അല്ലാണ്ട് ഭഗവാനെയോ അതല്ലെങ്കിൽ വേദശാസ്ത്രങ്ങളെയോ സംശയിച്ചുകൊണ്ട് അതിൽ അങ്ങനെ പറഞ്ഞത് തെറ്റല്ലേ ഇങ്ങനെ തർക്കിക്കാനും ഒന്നും അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവാൻ നേരിട്ട് പറഞ്ഞു തന്നതാണ്. ഈ കലിയുഗത്തിൽ നമുക്ക് ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാഗവതം ഭഗവാൻ തന്നെയാണ് എന്നാണ്. അപ്പൊ നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ വായിക്കണം, പഠിക്കണം. ഇത് നമ്മുടെ ആത്മീയ ആചാര്യൻ ജയ് ശ്രീല പ്രഭുപാദ്. പ്രഭുപാദ് എന്താ ചെയ്യണേ? ഒരു മീറ്റിംഗ് ആണ് അല്ലെ, കുറെ സത്സംഗം, കുറെ ഭക്തരുമായിട്ട് ഒരു കൂടിച്ചേർന്ന് നാമജപം ഒക്കെ നടത്താണ്. എത്ര ആനന്ദമാണ് അവർ അനുഭവിക്കണേ നോക്കൂ. നേരെ മറിച്ച് ഇപ്പൊ ഇന്നത്തെ കാലത്ത് എന്താ ചെയ്യാ? പാർട്ടികൾ സംഘടിപ്പിക്കുക അല്ലെ, പാർട്ടിക്ക് പോവുക, റിസോർട്ടിൽ പോവുക. ആ കിട്ടുന്ന സന്തോഷമൊക്കെ ക്ഷണികമാണ് അല്ലെ, അത് കഴിഞ്ഞാൽ വളരെ ദുഃഖാണ്. പക്ഷെ ഇങ്ങനെ കിട്ടുന്ന ആനന്ദം സ്ഥായി ആയതാണ്, അതിന് നാശമില്ല. അങ്ങനെ കൂടി വരികയാണ് ചെയ്യുന്നത്. തസ്മാദ് അജ്ഞാനസംഭൂതം ഹൃസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗമാദിഷ്ടോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഇത് നമുക്കൊക്കെ തരുന്ന ഒരു ആഹ്വാനാണ് ഭഗവാൻ. അതായത് നമ്മൾ അജ്ഞാനം കൊണ്ടാണ് ഇപ്പൊ ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നത് അല്ലെ അർജുനന്. അജ്ഞാനം കൊണ്ടാണ് ഈ സംശയങ്ങളൊക്കെ ഉണ്ടായത്. അതിനെ നീ ജ്ഞാനത്തിന്റെ വാള്, അറിവാകുന്ന വാളുകൊണ്ട് ഈ അജ്ഞാനത്തിനെയൊക്കെ വെട്ടിമുറിച്ച് കളയൂ. അങ്ങനെ നീ യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ. യോഗ എന്ന് വെച്ചാൽ കണക്ടിങ് ടു ഗോഡ് എന്നാണ്. നമ്മളിപ്പോ ഈ 18 അധ്യായത്തിലും യോഗം എന്ന് വരുന്നുണ്ട് അല്ലെ. കർമ്മയോഗം, ഭക്തിയോഗം അല്ലെ, ജ്ഞാനയോഗം, എല്ലാം യോഗമാണ്. എല്ലാം ഭഗവാനോട് ചേർന്ന് നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യാം. ഇതില് ഭഗവാൻ എൻകറേജ്ഡ് ആക്കിയല്ലേ, എല്ലാം പറഞ്ഞു കൊടുത്തതാ യുദ്ധസന്നദ്ധനാവുകയാണ്. ആയിട്ടില്ല, ഇനിയിപ്പൊ നമ്മൾ 4 അധ്യായങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി 14 അധ്യായങ്ങൾ ഇനി ബാക്കിയാണ് അല്ലെ. അതും കൂടെ കഴിഞ്ഞിട്ടേ യുദ്ധത്തിന് തുടക്കം ആവണുള്ളൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? വീഡിയോ ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം. അതായത് ഈ നമ്മുടെ നമ്മുടെ ഭാഗത്തൊക്കെയാണ് ഇങ്ങനെ ഭക്തി ഉറച്ച ഭക്തി ഇല്ലാത്തത്. സംശയത്തോടെ ഭഗവാൻ പറയുന്ന കാര്യങ്ങളെയൊക്കെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. നേരെ മറിച്ച് വൃന്ദാവനം, അതുപോലെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാല് അവിടെ ഉള്ളവർക്കൊക്കെ എന്തൊരു ഭക്തിയാണെന്നോ. അവരൊക്കെ ഇപ്പൊ നമ്മള് ഒരു മൂർത്തി, ഭഗവാന്റെ ഒരു മൂർത്തി കണ്ട പറയും, ഇത് കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണോ, ഇത് പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതാണോ. അങ്ങനെ നമ്മൾ നോക്കാനാണ് അതിനെ ശ്രമിക്കുക. നേരെ മറിച്ച് അവരെന്താ പറയാ, പ്രതിമ നഹി തു സാക്ഷാത് ബ്രജേന്ദ്രനന്ദൻ എന്നാണ് പറയാ. ഇത് പ്രതിമയൊന്നല്ല, ഇത് സാക്ഷാൽ ബ്രജേന്ദ്രനന്ദനാണെന്ന്, അതായത് ഭഗവാനാണെന്ന്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇത് എന്നാ പറയാ. അവര്
ഒരു കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ് ഭഗവാനെ കൊണ്ടു നടക്കുക. ഒരു മൂർത്തി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കുളിപ്പിച്ചു, അതിന് സമയാസമയത്ത് ആഹാരം കൊടുത്തു, വസ്ത്രം, അലങ്കാരം ഒക്കെ ചെയ്തു. അങ്ങനെ അവര് വീട്ടിലൊരു മെമ്പറെ പോലെയാണ് ഭഗവാനെ അവര് അത്രയ്ക്കും ഭക്തിയാണ്. അതുപോലെ തന്നെ അവര് വിചാരിക്കുന്ന ആ രൂപത്തിൽ അവർക്ക് ഇങ്ങോട്ടും സേവനം ഭഗവാൻ ചെയ്തു കൊടുക്കും. നമുക്കും അതുപോലെയൊക്കെയുള്ള ഭക്തിയിലേക്ക് നമ്മൾ എത്തണം. അതെങ്ങനെയാണ്? പരിശുദ്ധി വേണം, മനസ്സിന്റെ ശുദ്ധതയ്ക്കാണ് പറയണേ നാമജപം ചെയ്യണമെന്ന്. ഭഗവാന്റെ ഈ നാമം, ഈ രാമ എന്നുള്ള ഒരു പ്രാവശ്യം രാമ എന്ന് ജപിച്ചാൽ തന്നെ എല്ലാ പാപങ്ങളും നശിക്കുന്ന പറയണേ. ഈ പഞ്ഞിയുടെ കെട്ടിൽ ഒരു തരി കനല് വീണ് കഴിഞ്ഞാൽ പഞ്ഞി ഭസ്മമായിട്ട് പോവില്ലേ, നിമിഷ നേരം വേണ്ട. അതുപോലെയാണെന്ന് പാപങ്ങള് ഭഗവൻ നാമം ജപിക്കുമ്പോ. ഭാഗവതത്തിൽ പറയണില്ലേ, ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്യ ദേവേശ നാദസ്ത്വന്നോ യഥ പ്രഭു. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം, തം നമാമി ഹരിം പരം. അങ്ങനെ കീർത്തനീയ സദാഹരി ഭാഗവതത്തിൽ പറയണതാണ് കേട്ടോ. ഭവേ ഭവേ യഥാ ഭക്തി, എപ്പോഴും ഹരിനാമം ജപിക്കണം. ഹരേ രാമ അതുപോലെ ഇതിൽ പറയണില്ലേ, സഹസ്രനാമത്തിൽ പറയണില്ലേ, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഒരു രാമനാമം സഹസ്രനാമം ഭഗവാന്റെ ജപിച്ചതിന് തുല്യാണെന്നാ പറയണ ഒരു രാമനാമം. അപ്പോ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയണേല് എത്ര രാമ ഉണ്ട്? 4 രാമ ഉണ്ട് അല്ലെ? അപ്പൊ 4000 നാമം നമ്മൾ ജപിച്ചതിന് തുല്യ. അപ്പൊ നമ്മൾ 84 ലക്ഷം ജീവൻ ജന്മം എടുത്തു എന്നുണ്ടെങ്കിൽ പോലും അതിലെല്ലാമുള്ള പാപങ്ങൾ തീരാൻ ഇത്രയും നാമം മതിയല്ലേ? അപ്പൊ നമ്മള് ഈ ഫസ്റ്റ് ലെവൽ 1 പഠിക്കുന്ന ആളുകളായതുകൊണ്ട് ഒരു മാലയെങ്കിലും ഡെയിലി ജപിക്കണം. അത് കഴിഞ്ഞ് ലെവൽ 2 പോകുമ്പോ 4 മാലയൊക്കെ ജപിക്കണം. ഇപ്പൊ ഞങ്ങൾ ടീച്ചേഴ്സ് ഒക്കെ 16 മാല ജപിക്കണം ഒരു ദിവസം. അങ്ങനെയാണ്. പിന്നെ അതിന്റെ മുകളിലേക്ക് പ്രഭുപാദിന്റെ ഒക്കെ ഗുരു പറയാറ് 64 മാല ജപിക്കണം ഡെയിലി എന്നാണ് അവർക്കൊക്കെ. പ്രഭുപാദായിട്ടാണ് അത് 16 മാല എന്നാക്കി ചുരുക്കിയത്. ബാക്കി വേദഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിക്കാൻ സമയം വേണ്ടേ? 16 മാല ജപിക്കാൻ തന്നെ നമുക്ക് 2 മണിക്കൂർ ആവശ്യമാണ്. അപ്പോ പ്രഭുപാദാണ് ഇത് 16 എന്നുള്ള നമ്പറിലേക്ക് ചുരുക്കി തന്നത്. അതുവരെ 64 മാല ജപിക്കണം എന്നായിരുന്നു ഭക്തര്. അങ്ങനെ ശുദ്ധ ഭക്തരെ അതിപ്പോ അവർക്കൊന്നും കിട്ടാനല്ല, ഭഗവാനൊന്നും കിട്ടാനല്ല, നമ്മൾ സ്വയം പ്യൂരിഫൈഡ് ആവാനാണ്. നമ്മുടെ മനസ്സ് ശുദ്ധാവണം. മനസ്സ് ശുദ്ധായി മനോമാലിന്യങ്ങളൊക്കെ നീക്കി വൃത്തിയാക്കിയാലാണ് ഭഗവാൻ അവിടെ ഇരിക്കാൻ പറ്റുക അല്ലെ നമ്മുടെ മനസ്സില്. അതിനു വേണ്ടിയാണ്, നമ്മൾ ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ നാമം ചൊല്ലണം. സത്സംഗം വേണം ഭക്തജനങ്ങളുടെ ഇടയില്. അതുപോലെ ഭഗവാന്റെ കഥകൾ കേൾക്കണം. ഈ നമ്മുടെ പ്രഹ്ലാദൻ പറയുന്നുണ്ട് ഭാഗവതത്തില്, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശ്ചേന്നവലക്ഷണ ക്രിയതേ ഭഗവത്യർത്ഥ തന്മന്യേതമുത്തമം. അതായത് ശ്രവണം, നമ്മൾ കേൾക്കുക. അതായത് ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നത് തന്നെ അല്ലെ, നമ്മൾ കേൾക്കുന്നുണ്ട്. ഭഗവത് കഥകൾ കേൾക്കുക, കീർത്തനങ്ങൾ കേൾക്കുക, അതുപോലെ കീർത്തനം ചൊല്ലുക, നാമങ്ങൾ ചൊല്ലുക, ഭഗവാനെ സ്തുതിക്കുക, വിഷ്ണു സ്മരിക്കുക, ഭഗവാനെ സ്മരിക്കുക. എപ്പോഴും ഭഗവാനെ മനസ്സിൽ കണ്ണടച്ചിരുന്ന് സ്മരിച്ചാൽ മതി. അതുപോലെ പാദസേവനം, ഭഗവാനെ എന്ത് സേവനാണോ നമ്മളെ കൊണ്ട് പറ്റണേ അത് ഭഗവാന് വേണ്ടി ചെയ്യാം. അർച്ചനം, പുഷ്പങ്ങൾ കൊണ്ടുവന്ന് അർച്ചിക്കാം, വന്ദിക്കാം. ദാസ്യം, സഖ്യം, സഖ്യം, ഫ്രണ്ട് ആവാം, ഭഗവാനെ സുഹൃത്താവാം അല്ലെ, ഭഗവാന്റെ സുഹൃത്താവാം, ദാസനാവാം. അതുപോലെ ആത്മനിവേദനം, ടോട്ടൽ സറണ്ടർ. ഞാൻ ശരണാഗതി ചെയ്യണു ഭഗവാനെ എന്ന് പറയാം. അങ്ങനെയാണ് നവതാ ഭക്തി. അതില് ഒരു 3 നമ്മൾ
ചെയ്യാനിപ്പോ ശീലിക്കണം. ശ്രവണം, കീർത്തനം, സ്മരണം. അത് 3എങ്കിലും നമ്മളിപ്പോ സ്വായത്തമാക്കണം. ഇന്ന് മുതൽ നമ്മൾ അത് ചെയ്യും എന്ന് നമ്മൾ പറയാം. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ഉയർന്നുയർന്ന് വരാം. ഒരു ശുദ്ധ ഭക്തനായിട്ട് നമുക്ക് മാറാൻ പറ്റും. കലിയുഗത്തിൽ അത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. പിന്നെ ജനിക്കണ്ട, മരിക്കണ്ട, ഈ കഷ്ടപ്പാടുകളിലൊന്നും കിടന്നുഴലണ്ട. നിത്യാനന്ദം മാത്രം. നമ്മൾ കുറെയൊക്കെ ഡിറ്റാച്ച്ഡ് ആയാൽ തന്നെ അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക. അതായത് ഇപ്പൊ എൻ്റെ കുട്ടി, എൻ്റെ വീട്, എൻ്റെ അങ്ങനെയുള്ള അതൊന്നും ഉപേക്ഷിക്കണം എന്നില്ല. അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കാൻ പഠിക്കണം. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചാറ്റ് ബോക്സിൽ 2 ക്വസ്റ്റ്യൻസ് ഉണ്ട് മാതാജി. ആണോ? അതെ അതെ. ഇതിന്റെ മറുപടി: നല്ല ഗുരുക്കളെ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ശരിയായ മാർഗദർശികളെ എല്ലാവർക്കും ലഭിക്കാമെങ്കിൽ എല്ലാവരും നന്മയുടെ പാതയിൽ സഞ്ചരിക്കുമായിരുന്നു. തീർച്ചയായിട്ടും അത് കിട്ടും. നമ്മള് ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്യണം. ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്ത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച നിരന്തരം നിത്യനിരന്തരമായിട്ട് ഒരു മുടക്കമില്ലാണ്ട് നിഷ്ഠയോടുകൂടി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭജിക്കുക ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു ഉത്തമ ഗുരു നമ്മുടെ മുമ്പിൽ വന്നു പെടും. അല്ലെങ്കിൽ നമ്മൾ ഒരു ഉത്തമ ഗുരുവിന്റെ മുമ്പിൽ വന്നു പെടും. ഗുരുവിനും മനസ്സിലാവുന്ന പറയണേ, ഇത് എനിക്ക് ശിഷ്യനാവാനുള്ള ആളാണെന്ന് ഗുരുവിനും കണ്ടാൽ നമ്മളെ മനസ്സിലാവുന്ന പറയണേ. അങ്ങനെ ഒരു ഉത്തമ ഗുരുവിനെ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഒന്നാമത്തെ ചോദ്യം. ഇനി ചോദ്യം ഉണ്ടോ രേണുമാതാജി? മാതാജി ഇനി ചോദ്യം ഉണ്ടോ? ഒരു ക്വസ്റ്റ്യനോട് ഉണ്ടായിരുന്നു മാതാജി. ഞാൻ വായിക്കാം. അധ്യായം 4:42 ചിത്രം അർജുനനും കർണനും തമ്മിലുള്ള യുദ്ധരംഗമാണോ? ഇന്നത്തെ അധ്യായത്തിലെ 42ാമത്തെ ശ്ലോകത്തിലെ മാതാജി. ഇത് തന്നെ ഇപ്പൊ നിലനിൽക്കണത് തന്നെ, ഇപ്പൊ സ്ക്രീനിലുള്ളത് തന്നെ. അതെ അതെ, അവര് തമ്മിൽ യുദ്ധമാണോ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അതെ അതെ അതെ. തേരിന്ന് താഴെ ഇറങ്ങിയിട്ട് അല്ലേ? തേരിന് താഴെ വരിക, തേര് പൊട്ടിയിട്ടെന്ന് തോന്നുന്നു. ആയിരിക്കാം അത്. എനിക്ക് ഉറപ്പില്ല കേട്ടോ, നോക്കിയിട്ട് പറയാനേ പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും? അത് യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞെഴുന്നേക്കല്ലേ മാതാജി? യുദ്ധം ചെയ്യുമെന്ന് ഭഗവാൻ പറയുമ്പോഴത്തേക്ക് കർണൻ ചാടി എഴുന്നേക്കുന്ന ഇതല്ലേ? എനിക്കറിയില്ല മാതാജി. എനിക്ക് അതാണ്, ഞാനത് നോട്ടീസ് ചെയ്തു. ഓക്കെ, അതിന്റെ ആൻസർ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, ഗ്രൂപ്പ് ചാറ്റിൽ ഇട്ടേക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. 3 തവണ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം അല്ലേ? ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ, എല്ലാരും ചൊല്ലു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ